കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണെന്നറിയാം. ടേസ്റ്റ് ആണെങ്കിൽ പിന്നെ പറയാനില്ല, എന്തൊരു ടേസ്റ്റാണെന്നറിയാം. വെറും 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചാൻ്റെ കടിയാണ്. ഞാൻ 2 ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് കുക്കറിൽ വേവാൻ വെക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ ഉപ്പും കുറച്ച് വെള്ളവും ചേർത്തിട്ട് അത് 2 വിസിലടിയുമ്പോഴേക്ക് ഇനി ഒരു ഉള്ളി ഒരു പച്ചമുളകും പൊടിയായി കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു ക്യാരറ്റും ഒരു കഷ്ണം ഇഞ്ചിയും ഇതുപോലെ ഗ്രേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിയില കാര്യത്തിൽ ഒരു ഇതുമില്ല, നല്ലോണം ഇട്ടു അപ്പോഴേ അതിനൊരു ടേസ്റ്റ് കിട്ടുന്നുള്ളൂ. അപ്പോഴേക്ക് എൻ്റെ ഉരുളക്കിഴങ്ങ് വെന്തിട്ടുണ്ട്. അത് നന്നായിട്ട് ഉടച്ചിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1/2 ടീസ്പൂൺ ഉപ്പും 1/4 ടീസ്പൂൺ ഗരം മസാലയും 1/4 ടീസ്പൂൺ ജീരകവും 1/2 ടീസ്പൂൺ കുരുമുളകും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മൈദയും 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും ചേർത്ത് കൈ വെച്ച് നന്നായി ഒന്ന് കുഴച്ച് കൊടുക്കുക. പാത്രത്തിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചിട്ട് ഇതൊന്ന് പൊരിച്ചെടുക്കാം. ഞാൻ ഉന്നക്കാൻ്റെ ഷേപ്പിലാണ് ഉണ്ടാക്കുന്നത്. ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എന്തൊരു ടേസ്റ്റാണെന്നറിയോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.